അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ആഹത്തിപ്പൂ കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണ് അരച്ചത്. ചോറിനും ദോശ ഇഡ്ഡലി എല്ലാത്തിനും നല്ല ഒരു കോമ്പിനേഷനാണ്. ഓക്കെ, അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതുമാണ് ഈ അകത്തിപ്പൂ എന്ന് പറയുന്നത്, അകത്തി ചീര ഒക്കെ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ രൂപാസ് കിച്ചൻ ചാനൽ ക്ലിക്ക് ചെയ്യുമ്പോൾ യൂട്യൂബിൽ പോയാൽ കാണാൻ പറ്റും. താങ്ക് യു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ആഹത്തിപ്പൂ കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണ് അരച്ചത്. ചോറിനും ദോശ ഇഡ്ഡലി എല്ലാത്തിനും നല്ല ഒരു കോമ്പിനേഷനാണ്. ഓക്കെ, അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതുമാണ് ഈ അകത്തിപ്പൂ എന്ന് പറയുന്നത്, അകത്തി ചീര ഒക്കെ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ രൂപാസ് കിച്ചൻ ചാനൽ ക്ലിക്ക് ചെയ്യുമ്പോൾ യൂട്യൂബിൽ പോയാൽ കാണാൻ പറ്റും. താങ്ക് യു.